ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ശ്രീ ഹരേ രാധാ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോവിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരക്രമതാരിണേ. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഏത് ശ്ലോകമാണ് പ്രണാമം? 31 ശ്ലോകമാണ് അല്ലെ അതെ അതെ. 40 ശ്ലോകത്തിൽ നമ്മൾ ഭഗവാന്റെ 40 ഗുണങ്ങളാണ് പറഞ്ഞിരുന്നത്. അറിയാലോ എന്താണ് പറയാ? അഹിംസ, ശാന്തി, ആർജവം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ഭഗവാന്റെ വിസ്തരണങ്ങളുണ്ട്. അതായത് നമ്മളുടെ ലോകത്ത്, ഭൗതിക ലോകത്ത് വരുമ്പോ അവതാരങ്ങളിലായിട്ടാണ് പറയുക. എന്നാൽ ഭഗവാൻ ഈ ആത്മീയ ലോകത്ത് എല്ലാ വിഷ്ണു തത്വങ്ങളുടെയും തനതായിട്ടുള്ള ലോകങ്ങൾ എവിടെയുണ്ട്? ആത്മീയ ലോകത്തുണ്ട്. അതായത് ഓരോ നമ്മൾ ഏത് അവതാരങ്ങളൊക്കെ നമ്മളുടെ ഈ ലോകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടോ, ആ അവതാരങ്ങൾക്കൊക്കെ ഒരു ലോകം എവിടെയുണ്ട്? ആത്മീയ ലോകത്തിലുണ്ട് എന്നാണ് പറയുന്നത്. എക്സെപ്റ്റ് എന്താണ്? നമ്മുടെ വിശ്വരൂപം ഒഴിച്ച്. വിശ്വരൂപം ഭൗതിക ലോകത്തിൽ മാത്രം താൽക്കാലികമായിട്ട് കാണുന്നതാണ്. ബാക്കി എല്ലാ വിഷ്ണു തത്വങ്ങൾക്കും തനതായിട്ടുള്ള ലോകങ്ങളുണ്ട് എന്നാണ് അവിടെ പറഞ്ഞത്. അത് നമുക്ക് എണ്ണാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താണ്? മഹത്തത്വത്തിലെ അസംഖ്യം. നമ്മുടെ ഈ മഹത്തത്വത്തിൽ വരുന്നത്, അതായത് ഒരു കാരണോദകസായ വിഷ്ണു ഉച്ഛ്വാസ സമയത്താണ് ഈ പ്രപഞ്ചങ്ങൾ രൂപം കൊള്ളുന്നത് അല്ലെ. അത് നമ്മൾ ഒരുപാട് തവണ പല ക്ലാസ്സുകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീതയില് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ എന്താണ്? ആ ഉച്ഛ്വാസ സമയത്ത് പ്രപഞ്ചങ്ങൾ എത്രയാണ്? അത് എത്ര പ്രപഞ്ചങ്ങളാണ് വരുന്നത് നമുക്ക് എണ്ണാൻ സാധിക്കുമോ? ഇല്ല. ഭഗവാന്റെ ശരീരത്തിലുള്ള ഓരോ ഹരേ കൃഷ്ണ, ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം കേട്ടോ. അതായത് ഓരോ രോമകൂപങ്ങളിൽ നിന്നാണ് ഈ പ്രപഞ്ചങ്ങൾ വരുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേ നമ്മൾക്ക് എണ്ണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഭൗതിക ലോകത്തിൽ എത്ര പ്രപഞ്ചങ്ങളുണ്ടോ അതിന്റെ എത്ര ഇരട്ടിയാണെന്നാണ് പറയുന്നത് ആത്മീയ ലോകത്തുള്ളത്, ഭഗവാന്റെ അവതാരങ്ങളുള്ളത്, നാരായണ രൂപങ്ങള്. എത്ര ഇരട്ടിയാ പറഞ്ഞിട്ടുള്ളത്? 3 മടങ്ങ്. കുറഞ്ഞ പക്ഷം 3 മടങ്ങ് അധികം ലോകങ്ങൾ. അത്രയും ആത്മീയ ലോകങ്ങളാണ്. ഇവിടെ എത്ര ലോകങ്ങളുണ്ടോ അതിന്റെ ഒരു 3 മടങ്ങാണ്. അതായത് നമ്മുടെ ആത്മീയ ലോകം എന്ന് പറയുന്നതിന്റെ ഒരു 1/4 ഭാഗം മാത്രമാണ് എന്തുള്ളത്? നമ്മുടെ ഭൗതിക ലോകം ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ എന്ത് ചെയ്യണം? നമ്മൾ നമിക്കണം. കാരണം എന്താണ്? ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ് നാരായണ വാസുദേവ എന്നിങ്ങനെ ഭഗവാൻ ഒരുമിച്ചാകുന്നു. അതായത് ഗോവിന്ദനും എന്താണ് മുരാരേ എന്ന് പറയുന്നതല്ലേ, നാരായണനും വാസുദേവനും എല്ലാം ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ വിസ്തരണങ്ങളാണ്. അപ്പൊ ആത്മീയ ലോകത്ത് ഭഗവാനെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ പറയുന്നത് ഇതെല്ലാം ഭഗവാന്റെ വിസ്തരണങ്ങളാണ് എന്നാണ് പറയുക. ഭൗതിക ലോകത്തേക്ക് വരുമ്പോൾ നമ്മൾ എന്താ പറയുക?
ഹരേ കൃഷ്ണ. അവതാരം അവതാരങ്ങൾ എന്ന് പറയുന്നു അല്ലെ. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് ആരാ പറയുന്നത്? ഭൂമിദേവി ധർമ്മദേവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. അപ്പൊ എന്താണ് ഇനി അപ്പൊ എന്തിനാണ് കരയുന്നത് എന്ന് ധർമ്മദേവൻ ചോദിക്കുന്നതിന്റെ ഉത്തരമായിട്ട് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ ഭൂമിദേവി. കാരണം ഒരു ബന്ധവും ഇല്ലാണ്ട് പോവരുത് എന്നർത്ഥം. ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവാൻ പിതൃൻ ഋഷീൻ സാധൂൻ സർവാൻ വർണ്ണാം തദാശ്രമാൻ ഹരേ കൃഷ്ണ. ആത്മാനം എന്നെ കുറിച്ച്, അനുശോചാമി വിലപിക്കുന്നു, ഭവന്തം താങ്കളെ കുറിച്ച്, അമര ഉത്തമം ദേവന്മാരിൽ ശ്രേഷ്ഠൻ, ദേവാൻ ദേവന്മാരെ കുറിച്ച്, പിതൃൻ പിതൃലോകവാസികളെ കുറിച്ച്, ഋഷിമാരെ കുറിച്ച്, സാധൂൻ ഭക്തരെ കുറിച്ച്, സർവാൻ അവരെല്ലാവരും, വർണ്ണാൻ വർണ്ണവിഭാഗങ്ങൾ, തഥാ അതുപോലെ, ആശ്രമാൻ മാനവ സമൂഹത്തിലെ ആശ്രമ വ്യവസ്ഥിതി വിവർത്തനം. അല്ലയോ ദേവശ്രേഷ്ഠ, ശില പ്രപാദിക്കീജെ. അല്ലയോ ദേവശ്രേഷ്ഠ, ഞാൻ എന്നെ കുറിച്ചും അങ്ങയെക്കുറിച്ചും പിന്നെ ദേവന്മാരെ കുറിച്ചും ഋഷിമാരെ കുറിച്ചും പിതൃലോകവാസികളെ കുറിച്ചും ഭഗവത് ഭക്തരെ കുറിച്ചും മാനവ സമൂഹത്തിലെ വർണ്ണ ആശ്രമ ധർമ്മ വ്യവസ്ഥിതിക്ക് വിധേയരായ എല്ലാവരെയും കുറിച്ച് ചിന്തിക്കുന്നു. ഭൂമിദേവി എന്താ പറയുന്നത്? ഞാൻ എല്ലാവരെയും കുറിച്ചും ചിന്തിക്കുന്നുണ്ട് അല്ലെ. ഭൂമിദേവിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓരോരുത്തരെ കുറിച്ചും ചിന്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ്? ഞാൻ എന്നെ കുറിച്ച്, അതായത് സ്വയം എന്നുള്ളതാണ്. അങ്ങയെ കുറിച്ച്, ധർമ്മത്തെ കുറിച്ച് അല്ലെ, പിന്നെ ദേവന്മാരെ കുറിച്ച്, ഋഷിമാരെ കുറിച്ച്, പിതൃലോകവാസികളെ എല്ലാവരെ കുറിച്ചിട്ടും ചിന്തിക്കുന്നു എന്ന് പറയുകയാണ് ഇവിടെ ഭൂമിദേവി. ഭാവാർത്ഥം. ശ്രീലപ്രഭ ഒരു അമ്മയാണ് അല്ലെ. ഒരു വീട്ടിൽ നോക്കൂ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടി എല്ലാവരെ കുറിച്ചും ഒരുപാട് കൺസേൺ ആയിട്ടിരിക്കുക ആരാണ്? പൊതുവെ ജനറൽ ആയിട്ട് അമ്മയാണ്. അല്ലേ? അയ്യോ എന്താ ചെയ്തുകൊണ്ടിരിക്കണ്ടാവും അങ്ങനത്തെ ഒരു ഇത് വരുന്നത് എപ്പോഴും അമ്മയ്ക്കാണ്. ഇവിടെ ആ ഒരു അമ്മയാണ് ഭൂമിദേവി എന്ന് പറഞ്ഞ അമ്മയാണ് അല്ലെ. ആ ഒരു അമ്മയുടെ മനസ്സാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ എല്ലാവരെ കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മാനവ ജീവിതത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നതിന് മനുഷ്യരും ദേവന്മാരും ഋഷികളും പിതൃലോക നിവാസികളും ഭഗവത് ഭക്തരും ശാസ്ത്രീയമായ വർണ്ണ ആശ്രമ ജീവിത വ്യവസ്ഥിതികളും തമ്മിലുള്ള സഹകരണം ആവശ്യമുണ്ട്. അപ്പൊ എന്താണ് മാനവ ജീവിതം ഒരു പരിപൂർണ സാധ്യമാകുന്നതിന് എന്ത് വേണം? മനുഷ്യര് വേണം, ദേവന്മാര് വേണം. എന്തിനാണ് ദേവന്മാര് നമ്മുടെ ജീവിതം പരിപൂർണത ഉണ്ടാവാൻ വേണ്ടിയിട്ട്? ദേവന്മാരെ ആശ്രയിക്കുന്നത് നമ്മള്. അതെ, ലോകത്തിന്റെ ചുമതല ആരുടെ പേരിലാണ്? ദേവന്മാരാണ്. അപ്പൊ നമ്മൾ പറയും ഞങ്ങൾ കൊണ്ട് ദേവന്മാരെ പ്രീതിപ്പെടുത്തുമ്പോഴാണ് നമ്മൾക്ക് എന്ത് ചെയ്യുന്നത്? ഇഷ്ടത്തിന് നമ്മൾക്ക് എന്ത് ലഭിക്കുന്നത്? മഴ ലഭിക്കുന്നത്. മഴ ലഭിച്ചാൽ മാത്രമാണ് നമ്മുടെ ധാന്യങ്ങളൊക്കെ വിളയിക്കാനായിട്ട് സാധിക്കുള്ളൂ. ധാന്യങ്ങളും ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ വിശപ്പ് മാറാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നമ്മളെ ഒരു മൃഗത്തിനെ കൊന്നു കഴിക്കുകയാണെന്നുണ്ടെങ്കിലും അതിന് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ധാന്യങ്ങൾ വേണം അല്ലെ. അപ്പൊ ഏത് തരത്തിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും അതിനെല്ലാം സഹായിക്കുന്നത് ആരാണ്? ദേവന്മാരുടെ സഹകരണം ആവശ്യമുണ്ട് എന്നുള്ളതാണ്. പിന്നെന്താണ്? മനുഷ്യര്, ദേവന്മാര്, ഋഷികളാണ് നമ്മൾക്ക് നല്ലത് ചീത്ത പറഞ്ഞു തരുന്നത് അല്ലെ. നമ്മളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ അറിയുന്നത് ആരിൽ കൂടിയാണ്? ഋഷിമാരിൽ കൂടിയാണ്. പിതൃലോക നിവാസികളാണ് ആര്? നമ്മുടെ പിതൃക്കളാണ് അവര്. ഇനി ഭഗവത് ഭക്തരും ശാസ്ത്രീയമായ വർണ്ണ ആശ്രമ ജീവിത വ്യവസ്ഥിതികളും തമ്മിലുള്ള സഹകരണം ആവശ്യമുണ്ട്. ഇപ്പൊ നമ്മൾക്കേ അറിയാം അല്ലെ. അപ്പൊ നമ്മളെ ഇതിലെ 4 വർണ്ണക്കെട്ടാണ് തിരിച്ചിട്ടുള്ളത്. പൊതുവെ വന്നു കഴിഞ്ഞിട്ട് എന്താണ്? ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. ഇപ്പൊ നമ്മള് ഇപ്പൊ പണ്ടത്തെ ഇന്നത്തെ നമ്മുടെ കലിയുഗത്തിൽ അത് പറയാൻ സാധിക്കില്ല കേട്ടോ. അപ്പം പണ്ടെന്ന് പറയുമ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിരുന്ന റൂൾസ് ആണ് അതൊക്കെ. അപ്പൊ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ക്ഷത്രിയര് വിചാരിക്കുകയാണ് ഞാൻ മാത്രം മതി എന്ന് വിചാരിച്ചു നിൽക്കും. അപ്പൊ അവര് വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തില് വേദജ്ഞാനമൊക്കെ ഉള്ളത് ആർക്കാണ്? ബ്രാഹ്മണന്മാർക്കാണ് അല്ലെ.
അപ്പൊ അവരാണ് ഇവരെ നയിക്കുന്നത്. ഒരു യുദ്ധം കുറച്ച് വരുമ്പോ വെള്ളം കഴിച്ചോട്ടെ മണി. ഹരേ കൃഷ്ണ. എങ്ങനെ യുദ്ധം ഇപ്പൊ ശത്രു രാജ്യം വന്നിട്ട് ആക്രമിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ അവരെ എങ്ങനെ നേരിടണം, അവരുടെ വീക്ക്നെസ് എന്താണ്, ഇതെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ബ്രാഹ്മണരാണ്. അവർക്ക് അതിനുള്ള അറിവുണ്ടാവും. കഴിഞ്ഞാൽ എന്താണ് അവരുടെ മനോഭാവം, എന്താണ് മനസ്ഥിതി എന്ന് മനസ്സിലാക്കുക. അവർ സാത്വികരായിട്ടുള്ള ശുദ്ധഭക്തന്മാരായതുകൊണ്ട് അപ്പൊ അങ്ങനെയാണ് നയിക്കുന്നത്. ഇപ്പൊ നമ്മൾ ക്ഷത്രിയന്മാര് പറഞ്ഞു ഞങ്ങൾ മാത്രം മതി, ഞങ്ങളല്ലേ രാജ്യം ഭരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരെ തെറ്റാണോ ശരി ഏതാണോ എന്ന് വിവേചന ബുദ്ധി കാണിച്ചു കൊടുത്തുകൊണ്ട് ശരിയായ പാതയിൽ നയിക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പൊ ഇവർ ചെയ്യുന്നത് അവരുടെ തന്നിഷ്ടമായിട്ട് മാറും. അപ്പൊ പലപ്പോഴും എന്താണ് ചെയ്യേണ്ടാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യാൻ സാധ്യത എന്നുള്ളതാണ്. ഞാൻ വലുതാവണം എന്നുള്ള ഇച്ഛ കൊണ്ട് അന്നത്തെ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ ശുദ്ധ ബ്രാഹ്മണരാകുമ്പോൾ അവർക്ക് വന്നിട്ട് ഞാൻ വലുത് നീ വലുത് എന്നുള്ള ചിന്തകളൊന്നുമില്ല. എന്താ വേണ്ടത്? ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം എല്ലാവരും ഉണ്ടാവേണ്ടത്. അതിനുവേണ്ടി രാജാവ് എല്ലാ പ്രജകളെയും നന്നായി വെക്കണം എന്നുള്ള ഒരു മനോഭാവമാണ് ബ്രാഹ്മണർക്ക് ഉണ്ടാവുക. ഓക്കെ, അതുകൊണ്ടാണ് എന്താണ് പൃഥു മഹാരാജാവിന്റെ അച്ഛനായിരുന്ന വേനൻ എന്ന് പറയുന്നത് എല്ലാ ചീത്ത ഗുണമുള്ള ഒരാളായിരുന്നു അല്ലെ. അപ്പൊ എന്താ ചെയ്തത്? ബ്രാഹ്മണര് അദ്ദേഹത്തെ വധിക്കുകയാണ് ചെയ്യുന്നത്. വധിക്കുക എന്ന് പറഞ്ഞാൽ ഇതായിട്ടല്ല, മന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. അപ്പൊ അന്നത്തെ ബ്രാഹ്മണർക്ക് എന്തുണ്ടായിരുന്നു? ആ കഴിവുണ്ടായിരുന്നു. അതായത് ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ശരിയല്ല, രാജാവ് ശരിയല്ല എന്നുണ്ടെങ്കിൽ അവര് ഇതുപോലെ നീക്കം ചെയ്യാനുള്ള കഴിവും അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ബ്രാഹ്മണർക്ക് ഒരിക്കലും തെറ്റുപറ്റാറില്ല. അവരെപ്പോഴും ശുദ്ധ സത്വത്തിൽ, അതായത് ഭഗവാന്റെ അത്രയും ശുദ്ധ ഭക്തന്മാരായിട്ടാണ് ഉണ്ടായിരുന്നത് അന്ന്. അപ്പൊ അതിൽ ഒരു കാറ്റഗറി മാത്രം ഉണ്ടാവുമ്പോൾ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അപ്പോ ക്ഷത്രിയര് വൈശ്യരെ അവർ മുഴുവൻ കൊന്നു കഴിഞ്ഞാൽ എന്താണ്? ബിസിനസ് ചെയ്യാൻ ആരുമില്ല. ഇപ്പൊ രാജാവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. എന്ത് കിട്ടണം? പണം വേണം ഒരു രാജ്യം നടത്തണമെങ്കിൽ. ശരിക്കും ആ പണം മുഴുവൻ കളക്ട് ചെയ്ത് കൊടുക്കുന്നത് ആരാണ്? വൈശ്യരാണ്. അവരാണ് ബിസിനസ് ചെയ്ത് ആ പണമാണ് ടാക്സ് ആയിട്ട് ആർക്ക് കൊടുക്കുക? ഇവരടുത്ത് എത്തുന്നത്, പല രീതിയിൽ എത്തുന്നത്. അതുകൊണ്ടാണ് ആ രാജ്യത്തിന്റെ ഖജനാവിൽ പണം ഉണ്ടായിട്ട് അവര് എല്ലാ കാര്യങ്ങൾക്കും എന്താണ് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇനി ശരി, ഇനിയിപ്പോ ഈ 3 കാറ്റഗറി വിടൂ. ഇനി ശൂദ്രരില്ല എന്ന് വെച്ചോളൂ. എല്ലാ പണികളും ചെയ്തു കൊടുക്കുന്നത് ആരാണ് അവർക്ക്? വൈശ്യരാണെന്നുണ്ടെങ്കിലും ശൂദ്രനാണ്. അവര് അതായത് ഒരു ഫാക്ടറി എന്ന് പറഞ്ഞാൽ ആ ഫാക്ടറിയിലെ തൊഴിലാളികൾ എന്ന് പറയുന്ന വർഗമാണ് ശൂദ്രർ എന്ന് പറയുന്നത്. അതില്ലാണ്ട് ഒരു ഫാക്ടറി നടത്താൻ പറ്റുമോ നമ്മൾക്ക്? ഇല്ല അല്ലെ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നെൽവയലുണ്ട്, അത് കൊയ്യാനായിട്ട് ആള് വേണ്ടേ? നെല്ല് അത് വിതയ്ക്കാൻ ആള് വേണം. അതിനൊന്നും ആളില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഒന്നും നടക്കില്ല അല്ലെ. അപ്പൊ ഈ 4 കാറ്റഗറിയിലുള്ള ആൾക്കാർ സഹകരണം ഇല്ലാണ്ട് ഒരു സമൂഹം നന്നായിട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മനുഷ്യജീവിതവും മൃഗജീവിതവും തമ്മിലുള്ള വേർതിരിവ് ശാസ്ത്രീയമായ വർണ്ണാശ്രമ പദ്ധതിയിൽ തുടങ്ങുന്നു. ഈ പദ്ധതി ഋഷിമാരുടെ അനുഭവജ്ഞാനത്താൽ വഴി കാട്ടപ്പെട്ട് ദേവന്മാരുമായി ബന്ധപ്പെട്ടാണ് ആരംഭിക്കുന്നത്. പിന്നീട് ക്രമേണ ഉയർന്ന് നിരപേക്ഷ സത്യവും പരമപുരുഷനുമായ ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്ന പരമകാഷ്ഠയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ബ്രാഹ്മണരുടെ ആ ഗൈഡൻസ് മൂലം ക്ഷത്രിയന്മാർ ഭരിക്കുമ്പോൾ അതിനനുസരിച്ചാണ്, അപ്പൊ ആ ക്ഷത്രിയന്മാരുടെ ആജ്ഞയ്ക്ക് അനുസരിച്ചാണ് ബാക്കിയുള്ള ജനങ്ങൾ ഉണ്ടാവുക. രാജാവ് നല്ലതാണെന്നുണ്ടെങ്കിൽ എന്താണ്? ആ രാജ്യത്തിലെ പ്രജകളെല്ലാം നല്ലതായിരിക്കും. രാജാവ് ചീത്തയാണെങ്കിലോ ആ പ്രജകളും രാജാവിന്റെ ഗുണമാണ് കാണിക്കുക അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താണ്? ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ഒരു രാജാവ് രാജ്യം ഭരിക്കുമ്പോ എന്ത് സംഭവിക്കുന്നു? അവിടുത്തെ പ്രജകളും ഭക്തന്മാരായി മാറുന്നു. അങ്ങനെ ആരുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നു? ഭഗവാനുമായിട്ടുള്ള. മൃഗാവബോധത്തെ മനുഷ്യാവബോധമായും മനുഷ്യാവബോധത്തെ ഈശ്വരീയമായ അവബോധമായും നിഷ്കർഷമായി വികസിപ്പിക്കുവാൻ ഉദ്ദേശിച്ച് ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട വർണ്ണാശ്രമധർമ്മം ബുദ്ധിശൂന്യതയുടെ ആധിക്യത്താൽ തകർക്കപ്പെടുമ്പോൾ സമാധാനപരവും പുരോഗമനോന്മുഖവുമായ ജീവിതത്തിന്റെ സമ്പൂർണ്ണ പദ്ധതിയും തൽക്ഷണം അസ്വസ്ഥമാകുന്നു. അപ്പൊ എന്താണ് നമ്മളുടെ ഇതാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരീയമായ അവബോധമാണ് നമ്മൾ വികസിപ്പിച്ച് എടുക്കേണ്ടത്. പക്ഷെ എന്ത് ചെയ്യുന്നു നമ്മള്? ബുദ്ധിശൂന്യതയുടെ അധികത്താൽ അത് തകർക്കപ്പെട്ടു. ഇപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ വർണ്ണാശ്രമ ധർമ്മങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്? ഭൗതികമായിട്ടുള്ള പുരോഗതികൾക്ക് വേണ്ടി. ആരും നന്നാവണു. അവിടെ ഇപ്പൊ വൈശ്യൻ ശൂദ്രൻ എന്നുള്ള ഇതൊന്നുമില്ല. നമ്മൾ മറ്റുള്ളവരെ മേലെ പോകണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് നമുക്കുള്ളത്. ആ ഒരു അവസ്ഥയിൽ മാറുകയാണ് ചെയ്യുന്നത്. സമാധാനപരവും പുരോഗമനോന്മുഖവുമായ ജീവിതത്തിന്റെ സമ്പൂർണ്ണ പദ്ധതിയും തൽക്ഷണം അസ്വസ്ഥമാകുന്നു. കലിയുഗത്തിൽ വിഷസർപ്പത്തിന്റെ ആദ്യത്തെ ആക്രമണം ഈശ്വര നിർമ്മിതമായ വർണ്ണാശ്രമധർമ്മത്തിന് എതിരെയാകുന്നു. അതാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. നമ്മൾക്ക് ജാതിയില്ല, മതമില്ല എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾക്ക് വർണ്ണാശ്രമധർമ്മങ്ങളൊന്നുമില്ല. ശരിക്കും ജാതി എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ജാതി എന്ന് പറയുന്നത് പല കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട് അല്ലെ.
അപ്പൊ അതിൽ വന്നു കഴിഞ്ഞിട്ട് ബ്രാഹ്മണനോ ക്ഷത്രിയനോ എന്നുള്ളത് ഗുണത്തിന് അനുസരിച്ചിട്ടാണ്. നമ്മളെങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്? ജന്മത്തിന് അനുസരിച്ചിട്ടുള്ളതാണ്. അത് തന്നെയാണ് ആദ്യത്തെ ഇതെന്ന് പറയുന്നത്. കലിയുഗത്തിലെ വിഷസർപ്പത്തിന്റെ ആക്രമണം, അതായത് പോയിസൺ അവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളല്ല നമ്മൾ ചെയ്യുന്നത്. ഞാൻ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടല്ല മറ്റുള്ളവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്രകാരം ഉചിതമായി ബ്രാഹ്മണന്റെ യോഗ്യത നേടിയ വ്യക്തിയെ ശൂദ്രൻ എന്ന് വിളിക്കുന്നു. യോഗ്യത മൂലം ശൂദ്രനായ വ്യക്തിയെ ബ്രാഹ്മണനായി അംഗീകരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇവയെല്ലാം തന്നെ ജന്മാവകാശം എന്ന തെറ്റായ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അതാണ്, ജന്മം കൊണ്ടല്ല ഒരാൾ ബ്രാഹ്മണനോ ശൂദ്രനാകുന്നത്, കർമ്മം കൊണ്ടാണ്. അപ്പൊ ആ കർമ്മം കൊണ്ടുള്ള വേർതിരിവ് നമ്മൾ കൊണ്ടുവരണം നമ്മുടെ സൊസൈറ്റിയിൽ എന്നുള്ളതാണ്. പക്ഷെ അത് ഒരിക്കലും സാധ്യമല്ല. നമ്മൾക്ക് അത്രയും വേരുറച്ചു കഴിഞ്ഞു അല്ലെ ജാതി എന്ന് പറയുന്നതൊക്കെ. അപ്പൊ ഇവയെല്ലാം തന്നെ ജന്മാവകാശമായ തെറ്റായ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ജന്മാവകാശത്താൽ മാത്രം ബ്രാഹ്മണനാവുക എന്നത് നിശ്ചയമായും ആധികാരികമല്ല. അത് ഉപാധികളിൽ ഒന്നിന്റെ പൂർത്തീകരണമാവാം. എന്നാൽ ഒരു ബ്രാഹ്മണന്റെ യഥാർത്ഥ യോഗ്യതകൾ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും സംയമനവും സഹനം, ലാളിത്യം, ശുചിത്വം, ജ്ഞാനം, സത്യസന്ധത, ഭക്തി, വേദജ്ഞാനത്തിൽ വിശ്വാസം എന്നീ ഗുണങ്ങൾ വളർത്തിയെടുക്കുകയുമാകുന്നു. ഒരു ബ്രാഹ്മണന്റെ യഥാർത്ഥ യോഗ്യത എന്താണ് പറയുന്നത് ഇവിടെ? ആദ്യത്തെ എന്താണ്? ഇന്ദ്രിയ നിയന്ത്രണമാണ്. കാരണം ഭൗതിക കാര്യങ്ങളിൽ ഓവറായിട്ട് താല്പര്യം ഉണ്ടാവാൻ പാടില്ല. അവർ ലളിതമായ ജീവിതമായിരിക്കണം നയിക്കേണ്ടത്. അതായത് ഒരുപാട് വസ്ത്രങ്ങൾ, ഒരുപാട് ആഭരണങ്ങൾ, അതെല്ലാം എന്താണ്, വലിയ വീട്, കാറ്, ഇങ്ങനത്തെ ഇതെല്ലാം വരുന്നത് ഒരിക്കലും ആ ലളിതമായ ജീവിതത്തിന് എതിരായിട്ടാണ്. അപ്പൊ ശരിക്കും പ്രഭുപാദരുടെ ഒരു ഒരു ഇതിലെ ഭാവാർത്ഥത്തിൽ നമ്മൾക്ക് കാണാം, ഒരു മനുഷ്യജീവന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ചെറിയ പീസ് ഭൂമിയും അതിൽ ഒരു പശുവാണ് എന്ന്. കാരണം ആ ഒരു ഇതിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങൾ നമ്മൾക്ക് വിളയിച്ചെടുക്കാനായിട്ട് സാധിക്കും ഈ ഭൂമിയിൽ അല്ലെ. അതുപോലെ തന്നെ പിന്നെന്താണ്? പാല്. ഈ പാലുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ദാഹം, ഇതിന് എല്ലാ ഔഷധ ഗുണങ്ങളും ഉള്ളതാണ് പാല് എന്ന് പറയുന്നത്. ഇത് രണ്ടും ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം മുഴുവൻ സന്തോഷമായിട്ട് ജീവിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അതാണ് ഒരു ഋഷിതുല്യമായ ജീവിതം എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്താ വേണ്ടത്? അങ്ങനെയാണ് ഒരു ബ്രാഹ്മണൻ, യഥാർത്ഥ ബ്രാഹ്മണൻ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഒന്നിനും ഓവറായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവില്ല. പിന്നെയോ സഹനം, അതെ, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവർ എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തെ ഒരിക്കലും ബാധിക്കാറില്ല. ഇനി ലാളിത്യം, ഇനി ശുചിത്വം, ജ്ഞാനം, സത്യസന്ധത, ഭക്തി, വേദജ്ഞാനം, അതുപോലെ തന്നെ ഭഗവത്ഗീത, ഭാഗവതം, അതുപോലെയുള്ള കഠോപനിഷത്തോ അങ്ങനത്തെ വേദങ്ങളെ കുറിച്ചുള്ള അറിവ്, ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഒരു ബ്രാഹ്മണന്റെ ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കലിയുഗത്തിൽ ആരെങ്കിലും ബ്രാഹ്മണരുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുമോ? നമ്മൾ ബ്രാഹ്മണ കമ്മ്യൂണിറ്റി ആയി കഴിഞ്ഞാലും അല്ലെങ്കിൽ വൈശ്യരായി കഴിഞ്ഞാലും ശൂദ്രനാണെങ്കിലും എന്താണ് നമ്മൾ ചെയ്യുക? എന്താ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. ഭൗതികതയില് നമ്മളൊരു കാലം കഴിഞ്ഞാൽ, അതായത് വിദ്യാഭ്യാസം നമ്മൾ എന്താ ചെയ്യുന്നത്? ഭക്തിയുടെ ജോലിക്ക് പോവുകയാണ്. നമ്മൾ ഭക്തി ചെയ്യല്ല ചെയ്യുന്നത് അല്ലെ. വളരെ കുറച്ച് ആൾക്കാരാണ് ഒരു അമ്പലത്തിലെ പൂജ അങ്ങനത്തെ തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്ന ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അധികം പേരും എന്താണ്, വലിയ വലിയ കമ്പനിയിൽ വല്ല സയന്റിസ്റ്റ് ആവാം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവാം, അല്ലെങ്കിൽ ഡോക്ടർ ആവാം, അങ്ങനത്തെ പ്രൊഫഷണൽ വർക്ക് ചെയ്യാനല്ലേ തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ വർക്കിംഗ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏത് കാറ്റഗറിയിലാണ് പെടുന്നത്? ശൂദ്രര്. അപ്പൊ നമ്മളുടെ ഈ കലിയുഗത്തിലെ 99% ആൾക്കാരും ശൂദ്രവർഗത്തിലാണ് പെടുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ വർത്തമാന യുഗത്തിൽ അവശ്യ യോഗ്യതകളെ പരിഗണിക്കുക എന്നത് അവഗണിക്കപ്പെടുന്നു. മാത്രമല്ല തെറ്റായ ജന്മാവകാശവാദത്തെ ജനകീയനും സംസ്കാര സമ്പന്നനായ കവിയുമായ രാമചരിതമാനസത്തിന്റെ രചയിതാവ് പോലും അനുകൂലിക്കുന്നു. അതാണ് ജന്മാവകാശവാദം എന്ന് പറയുന്നത്. ഒരിക്കലും അത് ശരിക്കും തെറ്റാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ജന്മം കൊണ്ട് ഞാൻ ബ്രാഹ്മണനാണ്, വൈശ്യനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഒരു ജാതിയുടെ പേരിൽ എത്ര വഴക്കുകളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് അല്ലെ. അപ്പൊ ഗുണം കൊണ്ട് വേർതിരിക്കപ്പെടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. അപ്പൊ ഇവയെല്ലാം കലിയുഗത്തിന്റെ പ്രഭാവ നിമിത്തമാണ് സംഭവിക്കുന്നത്. ആകയാൽ പശുവായി ചിത്രീകരിച്ചിരിക്കുന്ന ഭൂമിദേവി വ്യസനകരമായ അവസ്ഥയിൽ വിലപിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ശ്ലോകം 32-33 ആണ് കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ബ്രഹ്മാദയോ ബഹുതിദം യദപ്പാം ബ്രഹ്മാദയോ ബഹുവിധം ബ്രഹ്മാദയോ ബ്രഹ്മാദയോ ബഹുതിദം മോക്ഷ. സോറി കേട്ടോ, അതിന്റെ ട്യൂൺ കുറച്ച് വ്യത്യാസമുണ്ട്.
ബ്രഹ്മാദയോ ബഹുദിദം യദപാംഗമോക്ഷ. ചൊല്ലുക. ബ്രഹ്മാദയോപുദിതം യദപാംഗമോക്ഷ. മോക്ഷ കാമാതപസ്സമജരൻ ഭഗവത് പ്രപന്നാഃ. ശ്രീ സ്വപാസമരവിന്ദവനം വിഹായ. യത്പാദസൗ ഭഗമലം ഭജതേനുരക്താ. തസ്യാഹമബ്ജകുലിശാങ്കുശകേതുകേതൈഃ. ശ്രീമത്പദേ പദപദഃ സമലംകൃതാംഗീ. ശ്രീനത്യരോച ഉപലഭ്യ തതോ വിഭൂതിം. ലോകാൻ സമാം യസൃജത്. ഹരേ കൃഷ്ണ. ബ്രഹ്മാദിദേവന്മാർ ബഹുദിതം അനേക ദിവസങ്ങളായത് ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയുടെ അപാംഗമോക്ഷ കടാക്ഷം കാമാഹ ആഗ്രഹമുള്ളതാൽ തപക തപശ്ചര്യകൾ സമചരൻ അനുഷ്ഠിച്ച് ഭഗവത് പരമോക്ഷത്തിന് പ്രപന്നാഹ ശരണം പ്രാപിക്കുന്നു. സ അവൾ ശ്രീ ലക്ഷ്മി ദേവി സ്വവാസം സ്വന്തവാസസ്ഥലം അരവിന്ദവനം താമരപ്പൂക്കളാൽ സമൃദ്ധമായ വനം വിഹായ ഉപേക്ഷിച്ച് യത് ആരുടെ പാദങ്ങൾ സൗഭകം ആനന്ദപൂർണമായ അലം അലംഭാവം കൂടാതെ ഭജതെ ആരാധിക്കുന്നു. അനുരക്തയായി തസ്ര അവിടുത്തെ അഹം ഞാൻ അബ്ജ താമരപ്പൂവ് കുലിശ അശനി അങ്കുശ ആനത്തോട്ടി കേതു കൊടിക്കൂറ കേതൈ അടയാളങ്ങൾ ശ്രീമത് സർവ ഐശ്വര്യങ്ങളുടെയും അധിപൻ പദൈഹി പാദങ്ങളുടെ അടിഭാഗം ഭഗവതഃ പരമദിവ്യോത്തം പുരുഷന്റെ സമലങ്കൃത അങ്കി അപ്രകാരം ശരീരം അലങ്കരിക്കപ്പെട്ട 3 അത് ഉല്ലംഘിക്കുന്നു. അരോചെ മനോഹരമായി അലങ്കരിക്കപ്പെട്ട ഉപലഭ്യ ആർജിച്ച ശേഷം തതഹ പിന്നെ വിഭൂതി വിശിഷ്ട ശക്തികൾ ലോകങ്ങൾ സഖ അവിടുന്ന് മാം എന്നെ വ്യസൃജത് ഉപേക്ഷിച്ചു ഉസ്മയതീം അഭിമാനിക്കുമ്പോൾ തത് അന്തേ ഒടുവിൽ എന്തായി എന്നറിയില്ലല്ലോ. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതല്ലേ നമ്മൾ ശ്ലോകം വായിച്ച യോവൈ ഇതാണോ? 33 വായിച്ചേ. 32, 33. ഇതല്ലേ 33. വിവർത്തനം. ചില പ്രപാദിക്ക് ചെയ്യും. ആരുടെ കടാക്ഷത്തിന് വേണ്ടിയാണോ ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാർ കാംക്ഷിക്കുന്നത്, ആർക്കു വേണ്ടിയാണോ അവർ അനേകം ദിവസങ്ങൾ പരമദിവ്യോത്തം പുരുഷന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിതരായത്, ഐശ്വര്യ ദേവതയായ ആ ലക്ഷ്മി ദേവി അരവിന്ദ വനത്തിലെ സ്വന്തം വാസസ്ഥലം ഉപേക്ഷിച്ച് ഭഗവാന്റെ പാതാരവിന്ദ സേവനത്തിൽ സ്വയം നിരതയായി. എന്താണ് ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാരൊക്കെ കാംക്ഷിക്കുന്നത്? എന്താണ്? ആ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നില്ലേ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, അല്ലേ? അപ്പൊ എല്ലാവർക്കും ലക്ഷ്മി ദേവി മതി, വേറെ ആരും വേണ്ട. ആർക്ക് വേണ്ടിയാണോ അവർ ഈ കലികാലത്തിൽ എസ്പെഷ്യലി അതിന്റെ ബേസിലാണ് നമ്മുടെ ജീവിതം ഓടുന്നത്, അല്ലെ? ആർക്ക് വേണ്ടിയാണോ അവർ അനേകം ദിവസങ്ങൾ അതാണ്. അപ്പൊ എന്താണ് നമ്മൾ പറയുന്നത് എന്നുണ്ടെങ്കിൽ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ലക്ഷ്മി ദേവിയുടെ കടാക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവി എന്താ ചെയ്തത്? അരവിന്ദ വനത്തിലെ സ്വന്തം വാസസ്ഥലം ഉപേക്ഷിച്ച് ഭഗവാന്റെ പാദാരവിന്ദ സേവനത്തിൽ സ്വയം നിരതയായി എന്നാണ്. പാദസേവനം എപ്പോഴും ലക്ഷ്മി ദേവിയാണ്, ഭഗവാന്റെ നെഞ്ചിലാണുള്ളത്, അല്ലെ? അപ്പൊ ഭഗവാന്റെ പാദാരവിന്ദ സേവനത്തിൽ സ്വയം നിരതയായി
ഭഗവാന്റെ പാതാരവിന്ദ മുദ്രകളായ കൊടിക്കൂറ, അശനി, ആനത്തോട്ടി, താമരപ്പൂവ് എന്നിവയുടെ അടയാളങ്ങളാൽ അലങ്കൃതയാകയാൽ ത്രിലോകങ്ങളിലെയും സൗഭാഗ്യത്തെ അതിജീവിക്കാൻ തക്ക വിധം വിശിഷ്ട ശക്തികളാൽ ഞാൻ സമ്മാനിതയായിരുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാന്റെ പാതാരവിന്ദ മുദ്രകളായ എന്താണ്? അതായത് ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ അത്രയും നാള് ഭഗവാന്റെ അവതാര സമയമായിരുന്നു അല്ലെ? ആ സമയത്ത് ഭഗവാൻ ഏതിൽ കൂടെയാണ് നടന്നിരുന്നത്? ഭൂമിയിൽ കൂടി അല്ലെ? അപ്പൊ ഭഗവാന്റെ കാലിന്റെ അടിയിൽ കുറെ അടയാളങ്ങളുണ്ട്. അതൊക്കെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ആക്ച്വലി ഭഗവാന്റെ കാലിന്റെ അടിയിലത്തെയാണ് അത്. കൊടിക്കൂറ, അശനി, ആനത്തോടി, താമരപ്പൂവ് ഇതൊക്കെ ഭഗവാന്റെ കാലിന്റെ അടിയിലുള്ളതാണ്. അപ്പൊ ഇത് മുഴുവൻ ആരെ തൊട്ടിട്ടാണ് പോകുന്നത്? ലക്ഷ്മി ദേവി, ഭൂമി ദേവിയെ എന്നാണ് പറയുന്നത്. ഭൂമി ദേവിയെ ഞാൻ എന്നല്ലേ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്റെ മേലെ നടക്കുമ്പോ ഇത് അത്രയും ആ ഭഗവാന്റെ പാദമുദ്രകളാൽ ഞാൻ അലങ്കൃതയായിരുന്നു ഇത്രയും നാള് എന്നാണ് പറയുന്നത്. വിശിഷ്ട ശക്തികളെ ഞാൻ സമ്മാനിതയായിരുന്നു. എന്നാൽ അവസാനം ഞാൻ വളരെയധികം ഭാഗ്യവതിയാണെന്ന അനുഭൂതി എനിക്കുണ്ടായപ്പോൾ ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചു പോയി. അപ്പൊ എന്താ പറയുന്നത്? ഞാൻ വളരെയധികം സന്തോഷിച്ചു കണ്ടോ, ഭഗവാൻ എന്റെ മേലാണ് എന്നെ അലങ്കരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. അങ്ങനെ ഞാൻ അങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോ എന്ത് സംഭവിച്ചു? ഭഗവാന്റെ തിരോഭാവം സംഭവിച്ചു. ഭഗവാൻ പോയി. അതാണ് ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചു പോയി. ഭൂമിദേവി കരയുകയാണ്. ഭാവാർത്ഥം ശ്രീലപ്രപാദിക്ക് ജയ്. ലോകത്തിലെ മനോഹാരിതയും സമ്പത്തും വർദ്ധിക്കുന്നത് മനുഷ്യനിർമ്മിത പദ്ധതികളാലല്ല, മറിച്ച് ഭഗവത് അനുഗ്രഹത്താലാണ്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. ആക്ച്വലി ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂലോകത്തിൽ സന്നിഹിതനായിരുന്നപ്പോൾ അവിടുത്തെ പാതാരവിന്ദങ്ങളിലെ സവിശേഷ മുദ്രകൾ ഭൂമിയിൽ പതിഞ്ഞിരുന്നു. ഈ സവിശേഷ അനുഗ്രഹത്താൽ മുഴുവൻ ലോകവും തികച്ചും പരിപൂർണമായി തീർന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യുന്ന നദികളും സാഗരങ്ങളും വനങ്ങളും കുന്നുകളും ഖനികളും എല്ലാം അവരവരുടേതായ കർത്തവ്യങ്ങൾ പൂർണ്ണമായും നിർവഹിച്ചിരുന്നു. ആകയാൽ ഭൂലോകത്തിലെ വിഭവങ്ങൾ പ്രപഞ്ചത്തിലെ ത്രിലോകങ്ങളിലുമുള്ള മറ്റെല്ലാ ഗ്രഹങ്ങളിലെയും വിഭവങ്ങളെയും അധികരിച്ചു. അതായത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നപ്പോ ആത്മീയ ലോകങ്ങളെ, അതായത് വേറെയുള്ള ലോകങ്ങളുണ്ടല്ലോ, നമ്മളുടെ പ്രപഞ്ചങ്ങൾ, ഒരുപാട് പ്രപഞ്ചങ്ങളുണ്ടല്ലോ, ഏത് ലോകം എടുത്ത് നോക്കി കഴിഞ്ഞാലും അതിനേക്കാളും കൂടുതലായിരുന്നു ഇവിടുത്തെ വിഭവങ്ങൾ എന്നാണ് പറയുന്നത്. ആകയാൽ ജീവിതത്തിലെ എല്ലാ ആവശ്യകതകളും സമൃദ്ധമായി ലഭിച്ച് സന്തോഷത്തോടെ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യത്താൽ അനുഗ്രഹീതരായിരിക്കുവാൻ ഭൂലോകത്തിൽ ഭഗവാന്റെ കൃപ സദാ നിലനിൽക്കുവാൻ ഒരുവൻ അപേക്ഷിക്കണം. അപ്പൊ എന്ത് വേണം? നമ്മൾക്ക് ഭഗവാന്റെ കൃപ ഉണ്ടാവണം. ആ ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിലാണ് ഓരോന്നും സമൃദ്ധമായിട്ട് നമ്മൾക്ക് ലഭിക്കുന്നത്. പരമപുരുഷനായ ഭഗവാൻ തന്റെ ദൗത്യ പൂർത്തീകരണത്തിന് ശേഷം ഈ ഭൂമി ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് പോയ ശേഷം അവിടെ നിന്ന് ഈ ഭൂലോകത്തിലെ തന്നെ തടഞ്ഞു നിർത്തുന്നത് എങ്ങനെയെന്ന് ചോദിച്ചേക്കാം. അതാണ് ഇപ്പൊ ഭഗവാൻ അവതരിച്ചു. ഭഗവാന്റെ അവതാര ഉദ്ദേശം കഴിഞ്ഞു അല്ലെ? ഭൂമിയുടെ ഭാരം നീക്കാനാണ് വന്നത്. ഭൂമിയുടെ ഭാരമൊക്കെ നീക്കി കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഭഗവാനെ ഇവിടെ പിടിച്ചു നിർത്തുക എന്ന് നമ്മൾ ചോദിക്കാം അല്ലെ? അതിന്റെ ഉത്തരം എന്തെന്നാൽ ഭഗവാനെ തടഞ്ഞു നിർത്തേണ്ട ആവശ്യമില്ല. അവിടുന്ന് സർവ്വവ്യാപിയാകയാൽ നാം ഭഗവാനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷം ഭഗവാന് നമ്മോടൊപ്പം സന്നിഹിതനായി ആവാൻ കഴിയും. അപ്പൊ എന്താ നമ്മളോട് പറയുന്നത്? ഒരു അവതാര രൂപത്തില് ഭഗവാൻ ഇവിടെ വന്ന് നമ്മളുടെ കൂടെ നിൽക്കണമെന്നില്ല. കാരണം ഭഗവാൻ സർവ്വവ്യാപിയാണ്. ഇതിന് മുമ്പത്തിൽ പറയും ബ്രഹ്മജ്യോതിയായിട്ട് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നുണ്ട് ഭഗവാൻ. നമ്മുടെ ഉള്ളിൽ പരമാത്മാ രൂപത്തിൽ ഭഗവാനാണ് എന്നൊക്കെ പറഞ്ഞു അല്ലെ? അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ വേണം എന്ന് തോന്നിയ ഉടനെ നമ്മളുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും എന്നുള്ളതാണ്. ശ്രവണം, കീർത്തനം, സ്മരണം തുടങ്ങിയ ഭക്തിയുടെ സേവനങ്ങളാൽ നാം ആസക്തരാണെങ്കിൽ സർവ്വവ്യാപിയായ ഭഗവാൻ സദാ നമ്മോടൊപ്പം സന്നിഹിതനായിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പ്രീതിപ്പെട്ട് നമ്മളോടൊപ്പം വെക്കണം. ഭഗവാനെ നമ്മൾ വിളിക്കണം. വിളിക്കാണ്ട് വരുമോ? നമ്മളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് വെച്ചോളൂ, ഒരു മാരേജ് നടക്കുന്നുണ്ട്. അവര് നമ്മളെ വന്നു കഴിഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അവിടെ പോവോ? ഇല്ല. ഉറപ്പാണല്ലോ, എല്ലാവർക്കും ഉറപ്പാണ്. അത് നന്നായിട്ട് വിളിച്ചില്ലെങ്കിലും കൂടി നമ്മൾ പറയും, ഓ അവര് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി വിളിച്ചത്, പോണ വേണ്ടെന്ന് ആലോചിക്കുന്നത് പറയുന്ന ആൾക്കാരാണ് നമ്മള്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭഗവാനെയോ? അപ്പൊ ഭഗവാനെ വിളിക്കാതെ ഭഗവാൻ നമ്മുടെ കൂടെ വരണമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണോ? അല്ല അല്ലെ? ഭഗവാനെ വിളിച്ചാൽ തന്നെ ഭഗവാൻ വരും. നമ്മളുടെ അത്രയ്ക്ക് ഭഗവാൻ ഫോൾസിംഗ് ഒന്നുമില്ല, മിഥ്യാഹങ്കാരങ്ങളൊന്നുമില്ല. ഭഗവാൻ എന്താ വിചാരിക്കുന്നത്? ഇപ്പോഴാണ് നമ്മൾ വിളിക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് നമ്മളിങ്ങനെ പിടിച്ചു കൊണ്ടുപോകാനായിട്ട് അല്ലെ? അത്രയും കാരുണ്യമാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്നും ബന്ധമറ്റ യാതൊന്നും ലോകത്തിലില്ല. ഈ ബന്ധത്തിന്റെ സ്രോതസ് കണ്ടെത്തി അപ്രകാരം അപരാധമുക്തമായ സേവനത്തിലൂടെ ഭഗവാനുമായി ബന്ധത്തിലായിരിക്കുക എന്നതാണ് നാം അറിഞ്ഞിരിക്കേണ്ട ഒരേ കാര്യം. ഭഗവാന്റെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്തിലൂടെ നമുക്ക് ഭഗവാനുമായി ബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യമാകുന്നു. ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാനും അഭിന്നമാണ്. അപരാധമുക്തമായ ഭഗവത് നാമ ജപത്തിലൂടെ ഒരുവന് തന്റെ മുന്നിലുള്ള ഭഗവത് സാന്നിധ്യത്തെ സാക്ഷാത്കരിക്കുവാൻ കഴിയും. എങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത്, വിളിക്കേണ്ടത്?
നാമജപത്തിൽ കൂടി നാമജപത്തിൽ കൂടി നാമം ജപിക്കുക എങ്ങനെ അപരാധം ഇല്ലാതെ, അതായത് ശ്രദ്ധയോട് കൂടിയിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ ജപിക്കുമ്പോ ഒക്കെ നമ്മൾ അടുക്കളയിൽ പാല് തിളച്ചു പോകുന്നുണ്ടോ, പാല് വെച്ചിട്ടുണ്ടോ, ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന് ആലോചിക്കുകയല്ല. അപ്പൊ ഭഗവാന്റെ അല്ല. അപ്പൊ നമ്മൾ എന്താണ് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒരു 8 മിനിറ്റ് മതി, ഞാൻ ഭഗവാനെ മാത്രം ആലോചിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മന്ത്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് അപരാധമുക്തമായിട്ടുള്ള എന്ന് പറയുന്നത്. റേഡിയോ ശബ്ദ തരംഗങ്ങളാൽ പോലും നമുക്ക് ശബ്ദവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ സാന്നിധ്യത്തെ ഭാഗികമായി സാക്ഷാത്കരിക്കുവാൻ കഴിയുന്നു. അതാണ് റേഡിയോ ശബ്ദം. അതായത് ഒരു പ്രഭാതരയൊക്കെ നാമജപം നമ്മൾ റേഡിയോയിൽ വെച്ചാലും കൂടി അതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ അതീന്ദ്രിയ ശബ്ദത്തെ കീർത്തിക്കുക വഴി ഭഗവത് സാന്നിധ്യം വാസ്തവത്തിൽ അനുഭവിച്ചറിയാൻ നമുക്ക് കഴിയും. ഈ യുഗത്തിൽ സർവ്വതും കലിയുഗ മാലിന്യങ്ങളാൽ കളങ്കിതമായിരിക്കുമ്പോൾ ഭഗവാന്റെ ദിവ്യനാമജപത്താൽ നമുക്ക് തൽക്ഷണം എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്ന് മുക്തരായി ക്രമേണ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരാനും അപ്രകാരം സ്വകേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനും സാധ്യമാണെന്ന് ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതേ വിഷയത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭുവും പ്രചാരം ചെയ്തു. അപരാധമുക്തരായി ഭഗവാന്റെ ദിവ്യനാമജപം ചെയ്യുന്നവർ ഭഗവാനോളം തന്നെ മംഗളദായകരാണ്. അതാണ് അതായത് പൂർണ്ണ ശ്രദ്ധയോടുകൂടി ഓരോ തവണയും ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ വാക്കുകൾ നമ്മൾ കേൾക്കുകയാണെങ്കിൽ, നമ്മുടെ ചെവിയിൽ കൂടെ കേട്ട് അത് മനസ്സിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മളും ഭഗവാന്റെ അത്രയ്ക്കും മംഗളദായകരാണ് എന്നാണ് പറയുന്നത്. അത്തരം പരിശുദ്ധ ഭക്തരുടെ ലോകമെമ്പാടുമുള്ള പര്യടനത്തിന് പ്രശ്ന സങ്കീർണമായ ഈ ലോകത്തിന്റെ മുഖച്ഛായ തന്നെ ഉടനെ മാറ്റിമറിക്കാൻ കഴിയും. ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനത്തിന്റെ പ്രചാരണത്തിലൂടെ മാത്രമേ കലിയുഗത്തിലെ എല്ലാ ഫലങ്ങളെയും നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്താ പറഞ്ഞത്? ഹരേർ നാമ ഇവ കേവലം കലവും നാസ്തേവ ഗതിരന്നത അന്യത. അത് ഹരിനാമമല്ലാതെ വേറൊരു ഗതിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് വേണം? തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങൾ എല്ലാവരും ഹരിമന്ത്രം ജപിക്കുന്നവരാണ് അല്ലെ, ഇവിടെ വരുന്ന ഓരോരുത്തരും. എന്ത് വേണം ഇനി? അത് വന്നിട്ട് കുറച്ചും കൂടി ശ്രദ്ധയോട് കൂടിയിട്ട് അപരാധമുക്തമായിട്ട് ജപിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് അതൊരു നാമ അപരാധത്തിൽ നിന്ന് പോയി നാമ ആഭാസാലവലിക്കെങ്കിലും നമ്മൾ എത്താൻ ശ്രമിക്കണം എന്നോട് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ സമയായി അല്ലേ? നാളെ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.